എപ്പിസോഡിലേക്ക് എല്ലാവർക്കും നമ്മൾ ഇപ്പോൾ ഉള്ളത് കോതമംഗലത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും കൊണ്ട് നമ്മൾ വെറുതെ ഒന്ന് കുളിക്കാൻ വേണ്ടി തോട്ടിൽ വന്നാണ്. ഭയങ്കര വെള്ളമായിട്ടുണ്ട് കേട്ടോ. ആദ്യം മുന്നേ ഇവിടെ താഴെ വരെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ആരൊക്കെയൊപ്പൊക്കെ കുഞ്ഞുങ്ങൾക്ക് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുളിക്കാൻ ഭയങ്കര സുഖമായിരുന്നു എന്ന് പ്രതീക്ഷിച്ച് വന്നതാണ്. പക്ഷെ നല്ല രീതിക്ക് വെള്ളം ഒഴുകുന്നുണ്ട്. ഈ അടുത്തെങ്ങാണ്ടും ഇവിടെ ആരോ മരിച്ചു എന്നൊക്കെ പറഞ്ഞത്. ഈ കടവിലാണോ ഇനി അപ്പുറത്ത് വേറെ 2-3 കടവുകളുണ്ട് കേട്ടോ. കോളേജിൻ്റെ ഈ ഭാഗത്ത് ഇഷ്ടം പോലെ ഈ പുഴയുള്ള കാരണം കടവുകൾ ഒരുപാടുണ്ട്. ആഴമുള്ള സ്ഥലങ്ങളുണ്ട്. ഒരുപാട് മീൻ പിടിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സോ അതിന് ഏതിലാണോ മരിച്ചതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ ഇന്ന സ്ഥലത്ത് പോകാന്ന് പറഞ്ഞപ്പോൾ ഇക്കാക്കും ഐഡിയ ഇല്ല. നോക്കി പോകാൻ പറഞ്ഞു. എന്തായാലും നമ്മളെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല. സ്റ്റെപ്പിൽ തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. ഞാനിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കുറേ ദിവസമായി വന്നിട്ട് അപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ച് ഞാൻ ഓടി വന്നതാണ്. ശരിക്കും ആകെ കൺഫ്യൂസ്ഡാണ്. എന്താ പറയേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് സത്യം പറഞ്ഞ ഒരു ഐഡിയ ഇല്ല കേട്ടോ. വേറെ ഒന്നല്ല, ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളിലാണ്. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും ഭയങ്കര മൂഡ് ഓഫാണ്. കുറേ കമൻറ്റിന് റിപ്ലൈ തന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. ശരിക്കും മൈൻഡ് ഫുൾ ഓഫാണ്. എന്താ എങ്ങനെ പറയേണ്ടതെന്ന് പോലും കിട്ടുന്നില്ല കേട്ടോ. എന്തായാലും യാത്ര ഞാനിപ്പോൾ ഈ പ്രശ്നങ്ങൾ കാരണം കുറച്ച് പ്രോബ്ലംസ് കാരണം യാത്ര ഞാൻ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഉണ്ടാവും, യാത്ര ഉണ്ടാവില്ല എന്നല്ല, യാത്ര ഉണ്ടാവും. പക്ഷെ കുറച്ച് ടൈം എടുക്കും കേട്ടോ. എന്തായാലും മീൻ ചൂണ്ടയാ കുഞ്ഞാപ്പി മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞാപ്പിക്ക് ഇവിടെ എന്തൊക്കെ മീനുണ്ട് കുഞ്ഞാപ്പി? 5 മീനും കുഞ്ചുമീനോ? അവിടെ നേരത്തെ എന്തൊക്കെയോ പേര് പറയണ്ടായിരുന്നല്ലോ. മീനിന്റെ പേര് പറഞ്ഞു കൊടുത്തേ. ഇവിടെ എന്തൊക്കെ മീൻ ഉണ്ടാവുക? ഷാർക്ക് മീന്, അരീ ഓസ്മീനാ, എന്തൊക്കെയോ മീനിന്റെ പേര് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ നോക്കിയേ, കുഞ്ഞ രീതിയിൽ മഴയും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. കണ്ടില്ലേ? ഫുഡ് കൊണ്ടേ അല്ലേ കുഞ്ഞാപ്പി? നോക്കിട്ടാ. സോ ഫ്രണ്ട്സ്, മഴ വരുന്നതിന് മുമ്പ് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാം. കാരണം മഴ വന്നു കഴിഞ്ഞാൽ എന്താണ് തണുത്താനില്ലേ ആടെ ഇരുന്ന കേട്ടാ. മഴ വരുന്നതിന് മുമ്പ് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഫോണൊക്കെ തന്നെ പണിയാവട്ടോ. അപ്പോൾ വേഗം പറഞ്ഞിട്ട് വേണം ഫോൺ ഉള്ളിൽ കൊണ്ടുപോയി വെക്കാനേ. എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാപ്പിയുടെ മെയിൻ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാപ്പിനെ സ്കൂളിൽ ചേർക്കണം. ഇവരുടെ ബുക്സും ഡ്രസ്സ് യൂണിഫോം അളവും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ വീട്ടിൽ ആരുമില്ല. ഇക്കാക്ക ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇക്കാക്കയുടെ ഉമ്മച്ചിനെ കൊണ്ട് പറ്റില്ല, വേറെ ആരുമില്ല. അതുകൊണ്ട് നമുക്ക് അതൊക്കെ ചെയ്യാൻ ഞാൻ തന്നെ വേണം. സോ അതുകൊണ്ടാണ് ഞാൻ ഓടിക്കയച്ച് വന്നത്. പിന്നെ വേറെ കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചുറ്റി നടന്നാൽ മാത്രം പോരല്ലോ, ഇടയ്ക്ക് എവിടെയൊക്കെ വേണമല്ലോ. അപ്പോൾ ഒരു ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫീസൊക്കെ ഭയങ്കര കൂടുതലാട്ടോ. നാളെ എന്തായാലും സ്കൂൾ മാറ്റാനുള്ള ഒരു പരിപാടിയാണോ ഒന്ന് പോയി നോക്കട്ടെ. ഇപ്പോൾ എല്ലാം കോവിഡിൻ്റെ സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാളും അന്ന് ഓൺലൈൻ ക്ലാസ്സിലുണ്ടായിരുന്നതിനേക്കാളും ഇപ്പോൾ ഓഫ്ലൈൻ ക്ലാസ് ഇപ്പോൾ ഫുൾ ഭയങ്കര ഡബിളായിട്ടുണ്ട് കേട്ടോ ഫീസൊക്കെ. അതായത് ഇതിൻ്റെ ഫീസ് കൂടി, വാൻ ഫീസ് കൂടി, യൂണിഫോമിൻ്റെ ചാർജ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു സെറ്റിന് 1700 രൂപയ്ക്കാണ്. എന്താ ഇത്ര ചാർജ് എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് സ്കൂൾ മാറ്റാൻ വിചാരിച്ചിട്ടുണ്ട്. സ്കൂൾ മാറ്റാൻ ഇവിടുത്തെ വേറെ സ്കൂളിൽ ഏതൊക്കെയാണ്, അവിടെ പോകുമ്പോൾ എന്താ ചാർജ് എന്നുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ നാളെ എന്തായാലും പോകുന്നുണ്ട്. അപ്പോൾ നാളെ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഒപ്പം തന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും ഉണ്ട്. അതിന് വേണ്ടി നാളെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഇക്കാക്ക് ലീവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇക്കാക്ക് നാളെ ഹോസ്പിറ്റലിൽ പോക്കും സ്കൂളിൽ പോക്കൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിരിക്കും. എന്നാലും അതൊരു കുഞ്ഞ് വീഡിയോ ആക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ എന്തായാലും അതൊരു കുഞ്ഞ് വീഡിയോ ആക്കാം. ഇപ്പോൾ ഈ ഒരു വിശേഷം കുറേ ദിവസം നിങ്ങളെല്ലാവരും എന്താണ് പെട്ടെന്ന് വീട്ടിൽ പോയപ്പോൾ മിണ്ടാതിരുന്നേ, വീഡിയോ കാണാനില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. വരുന്ന വീഡിയോ എടുത്തില്ല, ഒരു വീഡിയോ ഞാൻ എടുത്തില്ലായിരുന്നു. മൈൻഡ് ഓക്കെ അല്ലാത്തതുകൊണ്ട് തന്നെയാണ്. ഞാൻ എന്തായാലും ഫുൾ പറയുന്നില്ല. പിന്നെ കുറച്ച് ലോസൊക്കെ ആയി. ഞാൻ കുറച്ച് ട്രേഡിങ്ങിലും MCT എന്ന് പറഞ്ഞിട്ടൊരു ട്രേഡിങ്ങിലൊക്കെ പൈസ ഇട്ടുണ്ടായിരുന്നു. അത് ബജാജിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ഇട്ടത്. സംഭവം പൈസയും പോയി, മുങ്ങിപ്പോയി, ഇതും കിട്ടിയില്ല. മന്ത്ലി ബജാജിൻ്റെ പേയ്മെൻറ്റും ചെയ്യണം. സോ ആകെ മൊത്തത്തിൽ തലവേദനയായിട്ട് ഇരിക്കുകയാണ്. എന്തായാലും എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കുന്നു. എന്നും ഒരുപോലെ ഹാപ്പി ആയിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ചില വിഷമങ്ങളും പ്രതിസന്ധികളൊക്കെ വരും. നമ്മളത് മാക്സിമം തരണം ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് തിരക്കിലാണ്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോകളായിട്ട് ഞാൻ വരും. ആഴ്ചയിൽ ഒരിക്കൽ മാക്സിമം ഇവിടെ അടുത്തുള്ള
എന്തെങ്കിലുമൊക്കെ നല്ല കാഴ്ചകളും യാത്രകളൊക്കെ നിങ്ങൾ കാണാത്ത എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ പോകാൻ വേണ്ടി ശ്രമിക്കും. നിങ്ങൾക്കറിയാലോ നമ്മൾ ഓൾറെഡി ഉള്ളത് ഇവിടെ കോതമംഗലം, തട്ടേക്കാട് ഈ ഭാഗത്തൊക്കെ കാണാൻ ഇഷ്ടം പോലെ ഉണ്ടാവും. സോ നമുക്ക് ഇതേപോലെ ക്യാമ്പിങ്ങും ഫിഷിങ്ങും ഒക്കെ ആയിട്ട് നമുക്ക് നല്ല വീഡിയോ ആയിട്ട് നല്ല ഉഷാറോടെ വീണ്ടും കാണാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു കുഞ്ഞു വീഡിയോ തൽക്കാലത്തേക്ക് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വളരെ കുഞ്ഞു വീഡിയോ ആണ്. ഒരു എന്താ പറയുക, ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടി മാത്രം വന്നതാണ് കേട്ടോ. സോ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാം, ഞങ്ങളും ഹാപ്പിയാണ്. സോ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞേ. നിഹാ